ഹലോ, എന്തൊക്കെയുണ്ട്? ക്യാപ്ചർ കിങ്ങിൻ്റെ ആദ്യത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ആദ്യത്തെ വീഡിയോ ഞാൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് കാനഡയിലാണ്. കാനഡയിലെ തണ്ടർബേ എന്ന് പറയുന്ന ഒരു കൊച്ച് പ്ലേസിലാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ പോകുന്നത് ഒരു ചെറിയൊരു കാനഡയുടെ ഒരു ഹോം ബിസിനസ്സിനെ പറ്റിയാണ്. അപ്പോൾ ഹോം ബിസിനസ്സിൻ്റെ പേര് എ ഡോർ ടു സൗത്ത് ഇന്ത്യ എന്നാണ്. അപ്പോൾ എങ്ങനെ നമുക്കൊരു വീക്കെൻഡിൽ അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന കുറച്ച് എക്സ്ട്രാ ടൈമിൽ കാനഡയിൽ എങ്ങനെ നമുക്ക് കുറച്ച് എക്സ്ട്രാ ക്യാഷൊക്കെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഒരു ബിസിനസ്സിൻ്റെ ഒരു ചെറിയ സ്റ്റാർട്ടപ്പ് എങ്ങനെ നമുക്ക് ചെയ്യാം, അതിൻ്റെ ഒരു ഫോർമാറ്റായിട്ട് ഒരു ചെറിയ ബിസിനസ്സിൻ്റെ കാര്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ പോവുകയാണ്. ഇവിടെ ഇപ്പോൾ നല്ല വെതറാണ്, സ്പ്രിംഗ് എത്തിയെന്ന് പറഞ്ഞു, കൊള്ളാം. കുറച്ചൊരു നല്ല സണ്ണി ബ്രൈറ്റ് ഡേ ആണ്. പുറത്തൊക്കെ ഒന്ന് നടക്കാനൊക്കെ പറ്റിയ ഒരു സ്ഥലത്താണ് ഇത്. ഇതെൻ്റെ വീടാണ്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ വെച്ച് തന്നെയാണ് നമ്മളിങ്ങനെ ഒരു സംരംഭം നടത്തുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാണ് റിനി, എൻ്റെ സിസ്റ്ററാണ്. അപ്പോൾ പുള്ളിക്കാരിയാണ് ഈ ബിസിനസ് റണ് ചെയ്യുന്നത്. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ചിക്കൻ ബിരിയാണിയാണ്. എത്ര പേർക്കാണ് റിനി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത്? ഓക്കെ, 30 പേർക്കുള്ള ചിക്കൻ ബിരിയാണിയാണ് ഞങ്ങൾ ഇന്ന് വിൽക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി ചിക്കനൊക്കെ ഇന്നലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ എന്ത്? ചിക്കൻ അവിടെ ചിക്കൻ ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ഗാർണിഷും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കുകയാണ്. പിന്നെ നമുക്കിനി റൈസ് ചെയ്യാനുണ്ട്. അപ്പോൾ റിനിയുടെ അടുത്ത് തന്നെ ചോദിക്കാം, റിനിക്ക് എങ്ങനെയാണ് ഈ ഒരു ഐഡിയ വന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ബിസിനസ്സിലോട്ട് വന്നതെന്ന് ചോദിക്കാം. റിനി, അപ്പോൾ എന്താണ് ഈ ഒരു എങ്ങനെയാണ് ഈ ഒരു ഐഡിയയിലോട്ട് എത്തിപ്പെട്ടത്? ഞങ്ങൾ എല്ലാവർക്കും ഫുഡ് വളരെ ഇഷ്ടമുള്ളവരാണ്. അങ്ങനെ ഫുൾ ടൈം അവേഴ്സ് നമ്മൾ ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമുക്ക് കുറേ ലൈക്ക് ഫ്രീ ടൈം കിട്ടുന്നുണ്ട്, എസ്പെഷ്യലി ഇങ്ങനെ വീക്കെൻഡ്സ് ടൈമില്. അങ്ങനെ ഇന്നപ്പോഴാണ് ഞങ്ങൾ എല്ലാവരോടും ഇങ്ങനെ പ്ലാൻ ചെയ്ത് എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ ഇതിനും ചെറുതായിട്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്താലൊന്ന്. അങ്ങനെ എല്ലാവരുടെ ഓരോരോ ഒപ്പീനിയൻസ് ഒക്കെ ആയിട്ട് ഫൈനലി ഞങ്ങൾ തോന്നുന്നു നമ്മുടെ നാടൻ ഫുഡ് തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഓക്കേ, അപ്പോൾ ഈ ഡോർ ടു സൗത്ത് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ടോപ്പിക് എവിടെന്നാ വന്നേ? അതെങ്ങനെയാ നിങ്ങൾ ഉണ്ടാക്കിയത്? അത് ആക്ച്വലി ഇവിടെ കുറെ ഇന്ത്യൻ ഫുഡ് കടകളുണ്ട്, പക്ഷെ സൗത്ത് ഇന്ത്യയിൽ ഫോക്കസ് ചെയ്തുള്ള കടകള് കുറവാണ് ഇവിടെ. അത് ശരിക്കും ഉള്ളതാട്ടോ. ഞാൻ കാനഡയിൽ വന്നപ്പോഴും ശ്രദ്ധിച്ചൊരു കാര്യമാണ്, നമ്മുടെ കേരള സ്റ്റൈലായിട്ടുള്ള ഒരു കേരള റെസിപ്പി കൊടുക്കുന്ന ഒരു റെസ്റ്റോറൻസ് ഒക്കെ ഭയങ്കര കുറവായിട്ട്. പിന്നെ നോർത്ത് ഇന്ത്യൻ ഈ ബട്ടർ ചിക്കൻ, പിന്നെ പഞ്ചാബി ഡിഷസ് ഒക്കെ ഇവിടെ ഭയങ്കര കൂടുതലാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ താമസിക്കുന്ന ഈ തണ്ടർബേ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു സിറ്റിയാണ്. ഇവിടെ ഭയങ്കര വളരെ കുറച്ച് റെസ്റ്റോറൻസ് ഒക്കെ മാത്രമേ ഒക്കെ ഉള്ളൂ. കമ്മ്യൂണിറ്റി ഭയങ്കര ചെറുതാണ്. പിന്നെ പ്രത്യേകിച്ച് ഇന്ത്യൻ ഡിഷസ് ഭയങ്കര ചെറുതായിരുന്നു. ഈ ഒരു 2 വർഷത്തിൽ മാത്രമാണ് ഇവിടെ ഇങ്ങനെ ഒരു ഇന്ത്യൻ ഡിഷസ് ഇങ്ങനെ ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോ അങ്ങനെയാണ് കേരള ഡിഷ് ചെയ്യാന്ന് വിചാരിച്ചത്. ഓക്കെ, പിന്നെ ഇവിടെ എല്ലാവർക്കും ഇന്ത്യൻ ഫുഡ് എന്ന് മീൻസ് കേട്ട് കഴിഞ്ഞ അപ്പൊ തന്നെ മനസ്സിൽ വരുന്ന ബട്ടർ ചിക്കൻ മാത്രം, ബട്ടർ ചിക്കനും ബിരിയാണി. അപ്പൊ അങ്ങനെ ഇതിന്ന് സംസാരിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് ഈ ഐഡിയ വന്നത്, നമുക്ക് എന്നാ ഒരു നമ്മുടെ ഒതന്റിക് കേരള ഫുഡിന്റെ എന്തെങ്കിലും ഒരു ചെറിയൊരു ഹോം ബിസിനസ് സ്റ്റാർട്ട് ചെയ്താലോ എന്ന്. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോ ഞങ്ങൾ എല്ലാവരോടും ഇരുന്ന് കുറച്ച് റിസർച്ച് ചെയ്തു, ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് എന്റെ ലൈക്ക് എല്ലാ ഇന്നോ ലീഗലി നമുക്ക് പോകണം, നമ്മളിവിടെ എന്ത് ചെയ്താലും എല്ലാം ലീഗലി പോകണമല്ലോ. അങ്ങനെയാണ് നമ്മൾ ഇരുന്ന ഐഡിയ എടുത്ത് ഫൈനലി നെയിം ഇട്ടു ഡോർ ടു സൗത്ത് ഇന്ത്യ എന്ന് പറയുന്നത്. പിന്നെ നമുക്കിവിടെ ഒരു ബിസിനസ്സും വിത്തൌട്ട് പെർമിഷൻ ചെയ്യാൻ പറ്റത്തില്ല. സോ അതിന് നമുക്ക് എന്തെങ്കിലും ഒരു സർട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഗ്രേഡ് അതൊക്കെ വേണം. നമ്മളിവിടെ ലൈസൻസ്ഡ് ആയിട്ടാണ് നമുക്ക് എല്ലാം ഇവിടെ ചെയ്യാൻ പറ്റുന്നത്. ഹോം ആയാലും എന്ത് ചെറിയ ബിസിനസ് ആണെങ്കിലും അത് ലൈസൻസ്ഡ് ആയിരിക്കണം. നമ്മൾ ലൈസൻസ് അല്ലാതെ ചെയ്തു കഴിഞ്ഞാൽ അതിന് നമുക്ക് പണിഷ്മെന്റ് ലൈക് ഫൈൻ ഉണ്ട്, ഒരു സർട്ടൻ എമൗണ്ട് ഫൈൻ ഉണ്ട്. ബിക്കോസ് ഹെൽത്ത് ആൻഡ് സേഫ്റ്റി ഇവിടെ വലിയൊരു ഇമ്പോർട്ടന്റ് കാര്യമായതുകൊണ്ടാണ് ഇത് ഒരു പ്രയോറിറ്റി ആയിട്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ പിന്നെ ഭയങ്കര വെൽക്കമിംഗ് ആണ് കാനഡ, ഭയങ്കര വെൽക്കമിംഗ് ആണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിട്ട്. പിന്നെ നമ്മളൊരു ലൈസൻസ് എടുത്തിട്ടുണ്ടായിരുന്നു, നമുക്ക് എന്തായാലും ഈ ഒരു ഇതിന് എ സർട്ടിഫിക്കറ്റ് കിട്ടിയായിരുന്നു. ഇത് ഗാർണിഷിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയല്ലേ, അപ്പൊ അതെല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ് ഉള്ളിയിലോട്ട്, അടുത്ത് ഗാർണിഷ് ചെയ്യാനുള്ള ഉള്ളിയാണ് റിനി ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. ചിക്കൻ കറി ഓൾ സെറ്റ് ആണ് നമ്മള്. ഓക്കെ, ഇനി നമുക്ക് ഗാർണിഷിങ്ങും പിന്നെ റൈസിന്റെ കാര്യം കൂടെ നോക്കിയാൽ മതി. നമ്മുടെ ഫുഡിന്റെ ഡെലിവറിയും പിക്കപ്പും രണ്ടും അവൈലബിൾ ആണ്.
നമ്മുടെ ടൈമിംഗ് ആഫ്റ്റർ 5 o'clock ആണ്. സോ നമ്മളെല്ലാം ഫ്രഷ് ആയിട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ കോവിഡിൽ എങ്ങനെയാ കോവിഡിൽ പിക്കപ്പും ഡെലിവറിയും ചെയ്യാന്ന് വെച്ചാൽ അതിന്റെ പ്രോട്ടോകോൾ ഒക്കെ ഫോളോ ചെയ്തിട്ടാണോ ചെയ്യുന്നത്? നമ്മളിവിടെ സോഷ്യൽ ഡിസ്റ്റൻസിങ് ഇവിടെ നമ്മൾ ഈ ട്രാൻസ്ഫറിംഗ് മാത്രമേ ചെയ്യുന്നുള്ളൂ. നമ്മൾ ക്യാഷ് എടുക്കുന്ന വളരെ കുറവാണ്. എല്ലാവരും പ്രിഫർ ചെയ്യുന്നത് ഈ ട്രാൻസ്ഫർ ആണ്. അപ്പൊ നമുക്ക് കോണ്ടാക്ട് ഒന്നും വരില്ല. അപ്പൊ ആളുകൾ വരുമ്പോഴത്തേക്ക് നമുക്ക് മെസ്സേജോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയാണെങ്കിൽ നമ്മള് ഫുഡ് പുറത്ത് ഒരു ബോക്സിനകത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവരനുസരിച്ച് അതിന്റെ നെയിം എഴുതിയിട്ടുണ്ടാവും, അവരത് എടുത്തോണ്ട് പോവാ. ഓക്കെ, അപ്പൊ തന്നെ ഇതെങ്ങനെയാ അപ്പൊ ഈ ടെമ്പറേച്ചർ എങ്ങനെയാ? നമ്മുടെ പുറത്ത് വെച്ച് തണുക്കോ അതോ അവരുടെ സമയം അനുസരിച്ച് എങ്ങനെയാ കൊടുക്കുക? നമ്മൾ അവർ വരുമ്പോ വരുമ്പോഴാണ് പാക്ക് ചെയ്യുന്നത്. നമ്മൾ അവനിലോട്ട് കയറ്റി എല്ലാം വെക്കും, മീൻസ് ഹോട്ട് ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മുടെ ഒരു ബാഗ് ഉണ്ട്, അതിനകത്താണ് നമ്മൾ ഫുഡ് വെക്കുന്നത്. ആ ഫുഡ് വെക്കുമ്പോഴത്തേക്ക് അതിനകത്തുള്ള ടെമ്പറേച്ചറും അതും മെയിൻറ്റെയിൻ ചെയ്യും. നമ്മൾ കൊടുക്കുന്ന കണ്ടെയ്നറും അലുമിനിയം ഫോയിലിന്റെ ആയതുകൊണ്ട് അത് പ്രോപ്പർ ആയിട്ട് അതിനെ ചൂടായിട്ട് വെക്കാൻ ഹെൽപ്പ് ചെയ്യും. ഓക്കേ, അടിപൊളി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഇവിടെ സർട്ടിഫിക്കറ്റ് ഒന്ന് കാണിച്ചാം. ഇതാണ് ഞാൻ പറഞ്ഞ ആ എ സർട്ടിഫിക്കറ്റ്. അപ്പോൾ ഇത് നമ്മുടെ തണ്ടർബേ ഹെൽത്ത് യൂണിറ്റ് തരുന്ന ഒരു സർട്ടിഫിക്കറ്റാണ്, ഫുഡ് ഹാൻഡിലിങ്ങിൻ്റെ. അതായത് നമ്മുടെ കിച്ചൺ നീറ്റാണ്, ടൈഡിയാണ്, നല്ലൊരു എന്താ പറയുക, നല്ല ഒരു ഗുഡ് ഫുഡ് ക്വാളിറ്റിയുടെ ഒരു ഫുഡ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കിച്ചനാണ്. അപ്പോൾ അതിന് ABC അങ്ങനെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട്. അപ്പോ അതിന്റെ സർട്ടിഫിക്കറ്റ് ആണ് റിനിക്ക് കിട്ടിയിരിക്കുന്നല്ലേ ഇവിടെ. ബിരിയാണിയുടെ മെയിൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്റ്റെപ്പിലോട്ട് പോകാൻ പോവാണ്. അത് ഓൾറെഡി നമ്മളൊരു ബേസ് ദം ഇട്ടിട്ടുണ്ട് റിനി അല്ലെ. അപ്പോ ഇനി നമ്മൾ അടുത്ത ലെയറിലോട്ട് പോകാൻ പോവാണ്. അപ്പൊ എങ്ങനെയാ ഇതിന്റെ ആദ്യം നമ്മള് ചിക്കൻ ഇട്ടു, നമ്മൾ ആദ്യം നെയ്യ് ഒഴിക്കും, നെയ്യ് അടി പിടിക്കരുതല്ലോ. ചിക്കന്റെ ലെയർ ഇട്ടു, നല്ലൊരു അത്യാവശ്യം നല്ലൊരു ലെയർ. പിന്നെ റൈസ് ഇട്ടു, പിന്നെ ഇരിക്കുന്ന ടോപ്പിംഗ്സ് എല്ലാം ഇട്ടു, പിന്നെ കുറച്ച് ബിരിയാണി മസാല നമ്മള് അതിന്റെ ഇടയ്ക്ക്. പിന്നെ സെയിം തന്നെ നമ്മള് ചിലർക്ക് ആഡ് ചെയ്യും, ലൈക് സാഫ്രോണോ അല്ലെങ്കിൽ യെല്ലോ, ഒരു യെല്ലോ ഷെയ്ഡ് കിട്ടാൻ വേണ്ടിട്ട്. പക്ഷെ നമ്മൾ ഇവിടെ ഒന്നും ആഡ് ചെയ്യും. നമ്മള് സാധനം നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുമ്പോ എങ്ങനെയാണ് നമ്മള് പെട്ടെന്ന് ഒരു നല്ലൊരു ബിരിയാണി ഉണ്ടാക്കുന്നത്, അതാണ് ആളുകൾ ഈ ആർട്ടിഫിഷ്യൽ ഫ്ലേവറിനെക്കാളും കുറച്ചുകൂടെ താല്പര്യം. അപ്പൊ നമുക്കിനി അടുത്ത ലെയർ. പിന്നെ കേരളത്തിലും ഒരു നമ്മളിങ്ങനെ കേരള സ്റ്റൈലിൽ ബിരിയാണി ഇങ്ങനെ തന്നെയാണ്. ഈ നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ എന്ന് പറയുമ്പോ ഒരു റൈസ് ഡിഫറെന്റ് ആണ്. നമ്മുടെ നാട്ടിലാണ് ഇങ്ങനത്തെ റൈസ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പൊ നമുക്കൊരു തനിനാടൻ ഒരു രുചി, തനിനാടൻ ബിരിയാണിയാണ് ഇവിടെ ഉണ്ടാക്കി ഞങ്ങൾ വിൽക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ എന്നാലേ ഞാനാണ് ചിക്കൻ ഹാൻഡിൽ ചെയ്യണ്. ഞാൻ ചിക്കൻ ഇടും, പിന്നെ എബി ഉണ്ട് ഹെൽപ്പ് ചെയ്യാൻ, എബി റൈസ് ഇടും, പിന്നെ ലിനി സോറി റിനി ഗാർണിഷും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഈ ചിക്കൻ കുറച്ച് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പ്രശ്നമുണ്ടോ? അത് സാരമില്ല, നമ്മൾ കുറേ എക്സ്ട്രാ ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അത് കുഴപ്പമില്ല. അങ്ങനെ നമ്പേഴ്സ് ഒന്നും ഇല്ലല്ലോ ഇത്ര പീസ്. നമ്മളത് പെർ ഓർഡറിന് 2 pieces ആയിട്ടാണ് നമ്മള് വെച്ചേക്കുന്നത്, 2 leg pieces ആയിട്ട്. ഇത് മതിയാവോ? കുറച്ചും കൂടെ നമുക്ക് ഗ്രേവി ഒക്കെ ശരിക്കും വേണം. നമ്മൾ ചിക്കൻ ശരിക്കും ഉണ്ടല്ലോ, കാരണം നമ്മൾ ആ ബിരിയാണിയുടെ ഒരു സ്പൂൺ എടുക്കുമ്പോ അതെല്ലാം കൂടെ നമുക്ക് ഒന്നിച്ച് കിട്ടണം. റൈസ് കൂടിപ്പോയാലും നമ്മുടെ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഒന്ന് സ്പ്രെഡ് ചെയ്യാം. നമുക്ക് റൈസ് ഇടാം. നമ്മൾ രണ്ടാമത്തെ ലെയർ റൈസ് ഇടാൻ പോവാണ്.
റൈസ് ആണ് മെയിൻ. അത് പൊട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല. റൈസ് പൊട്ടാതെ ഇടുക. അതിനാണ് നമ്മൾ ഈ മുക്കാൽ വേവ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നത്. കാരണം ദം ഇടുമ്പോൾ പിന്നെയും വേവ് ആണല്ലോ. നമ്മളിപ്പോഴും റൈസ് ഇടുമ്പോൾ സ്പ്രെഡ് ചെയ്തിടുവാണെങ്കിൽ നമ്മുടെ റൈസ് പൊട്ടില്ല. അതാണ് നമ്മൾ ഇത്രയും വലിയൊരു ട്രേയിലോട്ട് ഇട്ടേക്കുന്നത് തന്നെ. ഒന്നിച്ച് കൂടി കിടക്കുമ്പോ അത് കൂടുതൽ കിടന്ന് വേവ്. റൈസ് നമ്മള് നിറയ്ക്കുന്നു. നമ്മള് ആവശ്യത്തിന് ചിക്കൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചിക്കനെ ഒന്ന് കവർ ചെയ്യുന്ന രീതിയിൽ നമ്മള് റൈസ് ഒന്ന് നിരത്തി കൊടുക്കുക. നമ്മുടെ ടോപ്പിംഗ്സ് കാര്യങ്ങള് നല്ലൊരു പിടി. ഇതും പുതിനയിലയും മല്ലിയിലയും കൂടെ ഉള്ള മിക്സ് ആണ് കേട്ടോ. അതിന്റെ ഒരു ഫ്ലേവർ, ഒരു പ്രത്യേക സ്വാദ് തരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫ്രൈഡ് അണിയൻസ് കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്. കിസ്മിസ് കുറച്ച് മസാല ബിരിയാണി സ്പ്രിംഗ് ചെയ്യുന്നുണ്ട്. നമ്മൾ അടുത്ത ലെയർ ഇടുന്നതിന് മുമ്പ് കുറച്ചുകൂടെ നെയ്യ് അരയാലേ. സോ ഇതിങ്ങനെ റിപ്പീറ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ഇനി എനിക്ക് തോന്നുന്നു ഇതില് ഒരു ഒരു ലെയർ കൂടെ ഇടാൻ പോകുന്നു. ഇത് നമ്മള് ദമ്മക്ക് വെച്ചു. ഇനി നമ്മള് ഈ ഫോയില് വെച്ചിട്ടൊന്ന് കവർ ചെയ്യും. അതിന്റെ ചൂടൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിട്ട് ഇപ്പൊ നന്നായിട്ട് ആവി വരും. അല്ലെങ്കിൽ കുറച്ച് ഇങ്ങനെ തുറന്നിരിക്കുവാണെങ്കിൽ അത് പ്രോപ്പറായിട്ട് ഒരു ദമ്മാവതല്ല, ആവി വിട്ടു പോരും പുറത്തോട്ട്. സോ നമ്മളത് ഫോയില് വെച്ചിട്ട് ശരിക്കും കവർ ചെയ്യണം. നമ്മളതിന്റെ പുറത്തൊരു നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ആവി വരുന്നുണ്ട്. ആവി വന്നുകൊണ്ട് അർത്ഥം സംഭവം നന്നായിട്ട് ദമ്മായിട്ടുണ്ടെന്നാണ്. ഇത് കാണുമ്പോ തന്നെ നമുക്കൊരു ഒരു ഒരു കഴിക്കാനുള്ള ഭംഗി തോന്നില്ലേ, ഭംഗി തോന്നില്ലേ. അപ്പൊ നമുക്ക് ഇത് എടുത്തിട്ട് നമ്മളിപ്പോ ഇനി എന്താ ചെയ്യാൻ പോകുന്നത്? നമുക്ക് എന്തായാലും സാമ്പിൾ ചെയ്ത് നോക്കാം. നമ്മൾ ഇത്രയും നേരമായിട്ട് ചെയ്ത ബിരിയാണിയാണ്. അപ്പോ ഇന്ന് ഏതോട്ട് സൗത്ത് ഇന്ത്യയ്ക്ക് വൺ റിവ്യൂ കിട്ടും. അടിപൊളി അടിപൊളി ബിരിയാണി എന്നുവെച്ചാ ഒരു എന്താ വെച്ചാൽ വീട്ടിൽ ശരിക്കും ഉണ്ടാക്കുന്ന, നമ്മൾ ഈ ഹോട്ടലിൽ പോയിട്ട് ബിരിയാണി കഴിക്കത്തില്ലേ, ആ ഒരു ടേസ്റ്റ് അല്ല, ഭയങ്കര ഡിഫറെന്റ്. നമ്മള് വീട്ടിൽ നമ്മള് ഹോംലി ആയിട്ട് ഉണ്ടാക്കുന്ന സെയിം സാധനം. എല്ലാം പെർഫെക്റ്റ് ആണല്ലോ.
നമ്മള് ടേസ്റ്റിംഗ് കഴിഞ്ഞു, ഇനി പാക്കിംഗ് ആണല്ലേ. അപ്പോ ഇങ്ങനത്തെ ഒരു ഞങ്ങള് ഇങ്ങനത്തെ ഒരു അലൂമിനിയം ഫോയിലിന്റെ ഒരു പാത്രത്തിൽ നമ്മൾ കൊടുക്കുന്ന ഒരു ഡീസന്റ് സൈസ് ആണ് അത്. ആ ഇത് ഇതിപ്പം ഭയങ്കര നല്ലൊരു ക്വാണ്ടിറ്റിയിലാണ് സൈസ് ആണ് കൊടുക്കുന്നത്. പെർ ഹെഡ് രണ്ട് ലെഗ് പീസ് ആട്ടോ കൊടുക്കുന്നത്. നല്ല രണ്ട് വലിയ ഡ്രംസ്റ്റിക്സ് ആണ്. ഡ്രംസ്റ്റിക്സ് ഗ്രേവിക്ക് എന്തെങ്കിലും ഇതുണ്ടാവോ, വേരിയേഷൻ ഉണ്ടോ? സാധാരണ ഞങ്ങൾ നമ്മളിങ്ങനെ മിക്സ് ചെയ്തിട്ടല്ലേ ചെയ്യാറ്. നമ്മളിപ്പം റൈസും ഗ്രേവിയും തമ്മില് അതൊരു പ്രശ്നമല്ല അല്ലേ? അല്ല, അതൊരു പ്രശ്നമല്ല. ഇങ്ങനെ എനിക്ക് ഞങ്ങളുടെ അവിടത്തെ ഇങ്ങനെയാണ് എന്റെ മമ്മി എന്നെ മീൻസ് പഠിപ്പിച്ചേക്കുന്നത്. ഞാൻ എനിക്കറിയാം ചിലയിടത്ത് അവരിങ്ങനെ കംപ്ലീറ്റ്ലി മിക്സ് ചെയ്യും. ചെന്നൈയില് പോയപ്പോ ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പൊ നമ്മളിങ്ങനെ കുറച്ച് ഗാർണിഷ് കൂടെ ടോപ്പിൽ ചെയ്തിട്ടുണ്ട്. കുറച്ച് നമ്മുടെ മല്ലയിലും പുതിനയിലയും ഫ്രൈഡ് ഓണിയൻസും പിന്നെ കിസ്മിസും അവിടെ വെച്ച് പിന്നെ നമ്മുടെ സൈഡില് കുറച്ച് ഒരു ഡീസന്റ് എമൗണ്ട് പിന്നെ വിത്ത് സാലഡും ഉണ്ട്. നമ്മുടെ പിക്കപ്പ് ഡെലിവറി സ്റ്റാർട്ട് ചെയ്യും ഒരു ഒരു വൺ അവറിൽ. അപ്പോ എല്ലാവരും തണ്ടർബേയിലുള്ള എല്ലാ ആൾക്കാരും എല്ലാ മലയാളികളും നമ്മുടെ ഡോട്ട് സൗത്ത് ഇന്ത്യ ഇവരുടെ ആ ഒരു ഇൻസ്റ്റഗ്രാമില് അവരുടെ അക്കൗണ്ട് ഉണ്ട്, അതൊന്ന് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പൊ എല്ലാ ആഴ്ചത്തെ മീല് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓരോ ആഴ്ച ഓരോ ഡിഫറെന്റ് മീൽസ് ആണ് ചെയ്യുന്നത്. അപ്പോ അത് ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോ